ചലച്ചിത്ര ഗാനങ്ങളിൽ വിളക്കിച്ചേർത്ത മഹാനായ ഒരു സംഗീതകാരൻ നടന്നുപോയ വഴിയാണിത്. എങ്ങനെ നാം മറക്കും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് മറ്റാരുമല്ല മലയാള ചലച്ചിത്ര സംഗീതത്തിലെ ഗുരുസ്ഥാനീയനായ കാരണവരായ രാഘവ മാഷാണ്. രാഘവ മാഷ് ഈണമിട്ട മാപ്പിളപ്പാട്ടുകളും ലളിതസുന്ദര ഗാനങ്ങളും പാടാത്ത ഒരു മലയാളിയുമില്ല. ഇന്നും അത് നമ്മുടെ കാതുകളിൽ മുഴങ്ങുകയാണ്. സഹിഷ് പാലയാട് എഴുതിയ മനുഷ്യന് വേണ്ടി എന്ന വിപ്ലവ ഗാനം ഗുരുനാഥന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ ഷമീർ ബാബുവിനെ വിജയപഥത്തിന്റെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, പൊലിഞ്ഞുപോയ രക്തസാക്ഷികളെ നിങ്ങൾ അണയാത്തവരായിന്നും പുനർജനി കൊള്ളും നീ മണ്ണിൽ, പുനർജനി കൊള്ളും നീ മണ്ണിൽ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ. അരുണന്റെ ചോരത്തുടിപ്പിന്നു കീഴെ ഒരു കൊടി കീഴിൽ ഉണരും വികാരം, അരുണന്റെ ചോരത്തുടിപ്പിന്നു കീഴെ ഒരു കൊടി കീഴിൽ ഉണരും വികാരം, ഓരോ വിയർപ്പു കണത്തിലും നട്ടബോധത്തിൻ അലയൊലിയില്ല പെറ്റമ്മതൻ മാനം കാത്തിടാൻ, അമ്മതൻ മാനം കാത്തിടാൻ, ഭൂമിയിൽ വിടരും ചുവപ്പിൻ പതാകകൾ, ചുവപ്പിൻ പതാകകൾ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ സഖാക്കളെ, പൊലിഞ്ഞുപോയ രക്തസാക്ഷികളെ നിങ്ങൾ അണയാത്തവരായിന്നും പുനർജനി കൊള്ളും നീ മണ്ണിൽ, പുനർജനി കൊള്ളും നീ മണ്ണിൽ. കഴിയാതെ വിരൽ ചൂണ്ടി നിൽക്കാതെ തളരാതെ, പോയ കാലങ്ങളിൽ ഓർത്തു കഴിയാതെ വിരൽ ചൂണ്ടി നിൽക്കാതെ തളരാതെ, കാരാഗൃഹങ്ങൾ കരുത്താക്കി മാറ്റി മാനവ മോചന സ്വപ്നവുമായി, കണ്ണീരുണങ്ങാത്ത മർത്യനു വേണ്ടി, മർത്യനു വേണ്ടി തുടുത്ത രക്തം പോൽ ചുവക്കണം മാനസം, ചുവക്കണം മാനസം, മാനസം ചുവക്കണം മാനസം, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, പൊലിഞ്ഞുപോയ രക്തസാക്ഷികളെ നിങ്ങൾ അണയാത്തവരായിന്നും പുനർജനി കൊള്ളും നീ മണ്ണിൽ, പുനർജനി കൊള്ളും നീ മണ്ണിൽ, മനുഷ്യനു വേണ്ടി മണ്ണായി തീരുവാൻ പിറവിയെടുത്തവരെ വീരസഖാക്കളെ, വീരസഖാക്കളെ, വീരസഖാക്കളെ. സ
സാംസ്കാരിക പ്രതിഭകളും ചലച്ചിത്ര പ്രതിഭകളും സംഗീത സംവിധായകരും ഗായകരും എല്ലാവരും അണിനിരക്കുന്ന വിജയപഥത്തിൻ്റെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട കവിയെ ക്ഷണിക്കുകയാണ്. ആ കവിയുടെ പേര് പറയുമ്പോൾ തന്നെ നിങ്ങളിലുണ്ടാകുന്ന ആവേശം എനിക്കറിയാം. പേർത്തും പേർത്തും നാം കേട്ടുകൊണ്ടിരിക്കുന്ന രക്തസാക്ഷിയും കണ്ണടയും എല്ലാം നമുക്ക് വരികളിലൂടെ നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക് ഒഴുക്കിവിട്ട മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി മുരുകൻ കാട്ടാക്കടയെ ഏറെ സ്നേഹത്തോടെ ആവേശത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വലുതൊക്കെ വലുതാകും അറിയുന്നുണ്ടേ, ചെറുതൊക്കെ ചെറുതാകും അറിയുന്നുണ്ടേ, വലുതെങ്ങനെ വലുതായും അറിയുന്നുണ്ടേ, ചെറുതെങ്ങനെ ചെറുതായും അറിയുന്നുണ്ടേ, വലുതെപ്പോൾ വലുതായം അറിയുന്നുണ്ടേ, ചെറുതെപ്പോൾ ചെറുതായം അറിയുന്നുണ്ടേ, വലുതിൻ്റെ വേരുനീരു വലിച്ചു മോന്തി, വലുതിൻ്റെ വേരുനീരു വലിച്ചു മോന്തി, ചെറുതിൻ്റെ വേരുദാഹം കുടിച്ചുറങ്ങി, ചെറുതിൻ്റെ വേരുദാഹം കുടിച്ചുറങ്ങി, വലുതൊക്കെ വലുതാകും അറിയുന്നുണ്ടേ, ചെറുതൊക്കെ ചെറുതാകും അറിയുന്നുണ്ടേ, വലുതങ്ങനെ വെയിൽ തിന്നോ വലുതാകുമ്പോൾ, വലുതങ്ങനെ വെയിൽ തിന്നോ വലുതാകുമ്പോൾ, ചെറുതങ്ങനെ നിഴൽ തിന്നു ചെറുതാകുന്നു, ചെറുതങ്ങനെ നിഴൽ തിന്നു ചെറുതാകുന്നു, വലുതൊക്കെ വലുതാകും അറിയുന്നുണ്ടേ, ചെറുതൊക്കെ ചെറുതാകും അറിയുന്നുണ്ടേ, വലുതങ്ങനെ വളർന്നങ്ങനെ വലുതാകുമ്പോൾ, വലുതങ്ങനെ വളർന്നങ്ങനെ വലുതാകുമ്പോൾ, ചെറുതങ്ങനെ തളർന്നങ്ങനെ ചെറുതാകുന്നു, ചെറുതങ്ങനെ തളർന്നങ്ങനെ ചെറുതാകുന്നു, വലുതൊക്കെ വലുതാകും അറിയുന്നുണ്ടേ, ചെറുതൊക്കെ ചെറുതാകും അറിയുന്നുണ്ടേ, വലുതപ്പോൾ ചെറുതിന്നൊരു സന്ധിയോതുന്നു, വലുതപ്പോൾ ചെറുതിന്നൊരു സന്ധിയോതുന്നു, ചെറുതിൻ്റെ കരം തൊട്ടു കരാറോതുന്നു, ചെറുതിൻ്റെ കരം തൊട്ടു കരാറോതുന്നു, ഞാൻ നിനക്കൻ കരം വീശി തണൽ നൽകിടാം, ഞാൻ നിനക്കൻ കരം വീശി തണൽ നൽകിടാം, നീ എനിക്കു നിന്റെ ചോട്ടിലെ ജലം നൽകിടൂ, നീ എനിക്കു നിന്റെ ചോട്ടിലെ ജലം നൽകിടൂ, മഴയത്തു ഞാൻ നിനക്കു കുടയായിടാ, മഴയത്തു ഞാൻ നിനക്കു കുടയായിടാം, നീ എനിക്ക് നിന്റെ വേരിൽ ഇടം നൽകിടൂ, നീ എനിക്കു നിന്റെ വേരിൽ ഇടം നൽകിടൂ, ചെറുതിൻ്റെ കരൾ നൊന്തു കനം തൂങ്ങുന്നു, ചെറുതിൻ്റെ കരൾ നൊന്തു കനം തൂങ്ങുന്നു,
തൊണ്ട നീരു വറ്റിനാവും വരണ്ടിടുന്നു. തൊണ്ട നീരു വറ്റിനാവും വരണ്ടിടുന്നു. തണ്ടുവേരമ്മയെ നോക്കി കരിഞ്ഞുണങ്ങി, തണ്ട് വേരമ്മയെ നോക്കി കരിഞ്ഞുണങ്ങി, ഇല വേരമ്മയെ നോക്കി കരഞ്ഞുറങ്ങി, ഇല വേരമ്മയെ നോക്കി കരഞ്ഞുറങ്ങി, ഇളയ നാമ്പുകളില ചേച്ചി കിടം ചായുന്നു, ഇളയ നാമ്പുകൾ ഇല ചേച്ചി കിടം ചായുന്നു, നിവർന്നു നിൽക്കുവാനാകാതകം നോവുന്നു. ചെറുതിൻ്റെ ഉള്ളിലഗ്നി തിടം പേറുന്നു, ചെറുതിൻ്റെ ഉള്ളിലഗ്നി തിടം പേറുന്നു, ഇളം കാറ്റായി കൊടും കാറ്റായി ഉലഞ്ഞാടുന്നു, ഇളം കാറ്റായി കൊടും കാറ്റായി ഉലഞ്ഞാടുന്നു, പെരും കാളി പെണ്ണിനപ്പോലുറഞ്ഞാടുന്നു, പെരും കാളി പെണ്ണിനപ്പോലുറഞ്ഞാടുന്നു, വലൂതിൻ്റെ വേരു തോണ്ടി കുളം കോരുന്നു, നിന്ന നിൽപ്പിൽ ചരിഞ്ഞൊരു ഗജം പോലപ്പോൾ, തെക്കു നോക്കി വലൂതിൻ്റെ കൊമ്പു ചായുന്നു, നിന്ന നിൽപ്പിൽ ചരിഞ്ഞൊരു ഗജം പോലപ്പോൾ, നോക്കി വലൂതിൻ്റെ കൊമ്പു ചായുന്നു. അന്തിവേനൽ തൊടും നേരം ചെറുതിൻ്റെ കവിൾ ചോന്നു, ആ ചുവപ്പിൽ ചക്രവാളം ചുവം നേടുന്നു. അന്തിവേനൽ തൊടും നേരം ചെറുതിൻ്റെ കവിൾ ചോന്നു, ആ ചുവപ്പ് ചക്രവാളം ചുവം നേടുന്നു. വലുതൊക്കെ വലുതാകും അറിയുന്നുണ്ടേ, ചെറുതൊക്കെ ചെറുതാകും അറിയുന്നുണ്ടേ, വലുതെങ്ങനെ വലുതായം അറിയുന്നുണ്ടേ, ചെറുതെങ്ങനെ ചെറുതായെന്നറിയുന്നുണ്ടേ, വലുതെപ്പോൾ വലുതായെന്നറിയുന്നുണ്ടേ, ചെറുതെപ്പോൾ ചെറുതായെന്നറിയുന്നുണ്ടേ. മുരുകൻ കാട്ടാക്കടയുടെ ഉജ്ജ്വലമായ ഈ കവിതയ്ക്ക് ആലാപനത്തിന് ശേഷം അടുത്തത് വിജയപദത്തിൻ്റെ ഉദ്ഘാടനത്തിന് അരങ്ങ് ഉണരുകയാണ്. വിജയപദത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കഴിഞ്ഞ 7 പതിറ്റാണ്ടായി. ചെറുകഥയിലൂടെ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മലയാള ചെറുകഥയിലെ കുലപതി ശ്രീ ടി പത്മനാഭൻ സാറാണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിലേക്ക് വിജയപദത്തിൻ്റെയും സ്വരലയുടെയും മുഖ്യ സംഘാടകൻ ശ്രീ ആർ എസ് ബാബു, മലയാളത്തിലെ പ്രഗത്ഭനായ കവിയും വയലാർ അവാർഡ് ജേതാവുമായ ദേശഭവന്റെ റെസിഡന്റ് എഡിറ്റർ കവി പ്രഭാവർമ്മ, ചലച്ചിത്ര സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ, ടി എ റസാദ്, ഡോക്ടർ എ കെ നമ്പ്യാർ, ശ്രീമതി തങ്കം റൈച്ചൽ, നാടൻപാട്ട് നിങ്ങളെ പാടിപ്പാട്ടിലാക്കിയ ഡോക്ടർ സി ജെ കുട്ടപ്പൻ, നമ്മുടെ യുവഗായകരായ സിതാര, അപർണ എന്നിവരെയും വിജയപദത്തിൻ്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധർമ്മടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഇത്തരമൊരു സാംസ്കാരിക പരിപാടി ആദ്യമാണെന്ന് കരുതുന്നു. 20 വർഷത്തെ ചരിത്രമുള്ള സ്വരലയ ആദ്യമായാണ് ഇങ്ങനെ ഒരു സംരംഭം സംഘടിപ്പിക്കുന്നത്. ഈ വിജയപദം ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ കഥാലോകത്തെ ചക്രവർത്തിയായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പപ്പേട്ടനാണ്. പപ്പേട്ടന് എല്ലാവരുടെയും പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുത്തിട്ടുള്ള
എല്ലാ സാഹിത്യകാരന്മാർക്കും കവികൾക്കും ഗായകർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സ്വാതന്ത്ര്യ സമരകാലത്ത് സജീവമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. സാധാരണയായി രാഷ്ട്രീയ പ്രവർത്തകർ വായനക്കാരോ സാഹിത്യത്തിൽ തൽപരരോ ആയിരിക്കില്ല. ഇതിന് അപവാദമായി കേരളത്തിൽ ചുരുക്കം ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഉണ്ടായിട്ടുണ്ട്. കെ കേളപ്പൻ, ഇ എം എസ് നമ്പൂതിരിപ്പാട്, സി അച്യുതമേനോൻ തുടങ്ങിയ ചിലർ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് പറയേണ്ടുന്ന മറ്റൊരു പേരാണ് പിണറായി വിജയൻ്റേത്. പിണറായി വിജയൻ സാഹിത്യ ലേഖനങ്ങൾ എഴുതിയതായി എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ സാഹിത്യ സംബന്ധിയായ പ്രസംഗങ്ങൾ ഒന്നിലധികം കേൾക്കുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ലേഖനങ്ങൾ എഴുതിയിട്ടില്ല, സാഹിത്യ പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല. എഴുതാഞ്ഞത് ഭാഷയുടെയും നമ്മുടെയും ഒക്കെ നിർഭാഗ്യം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആർജവം, സത്യസന്ധത, കൃത്യനിഷ്ഠ ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ മറ്റു നേതാക്കൾക്കുണ്ടാകുമോ? കേരളത്തിലെ ഇതര രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾക്കുണ്ടാകുമോ എന്നൊക്കെ എനിക്ക് സംശയമാണ്. മഹാനായ ഒരു കേരളീയ കവി, മഹാനായ ഒരു ഭാരതീയൻ പുതിയ പദത്തിൽ ആരോഹണം ചെയ്തപ്പോൾ എഴുതിയ ഒരു കവിതയിലെ രണ്ട് വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചുകൊള്ളാം. തേരിത് തെളിച്ചിടുക ധീരനാം സാരഥേ, തേര് ഇത് തെളിച്ചിടുക ധീരനാം സാരഥേ, നേരുന്നു ഞങ്ങൾ അങ്ങേക്ക് അഖില ഭാവുകം. ഒരു വലിയ സമരജ്വാലയുടെ പ്രതിനിധിയായ ഒരു മഹാഗായികയെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അഭിമാന പുരസ്സരം ക്ഷണിക്കുകയാണ്. അത് മറ്റാരുമല്ല, 7 പതിറ്റാണ്ടായി പാടിക്കൊണ്ടിരിക്കുന്ന ഗായികയാണ്. ഇവിടെ മറ്റ് ഉപകരണ സംഗീതങ്ങളുടെ അകമ്പടിയില്ലാതെ 7 പതിറ്റാണ്ടിലധികമായി കേരളത്തിലെ വേദികളിൽ നമ്മെ ആവേശം കൊള്ളിക്കുന്ന ഗായിക. റെഡ് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ഓർമ്മ വരും, കേരളത്തിന്റെ പ്രിയപുത്രി, നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട പി കെ മേദിനി ടീച്ചറെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വയസ്സിൽ ഇവിടെ വന്ന് ഇതുപോലൊരു വേദിയിൽ പാടുവാൻ അവസരം കിട്ടിയത് തീർച്ചയായും ഒരു പുണ്യമായി കരുതുന്നു. ജനാധിപത്യ ശക്തിയും ധനാധിപത്യ ശക്തിയുമുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ജനാധിപത്യ ശക്തി ജയിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്ന മഹാസദസ്. പ്രിയങ്കരനായ സ്നേഹിതയായ പിണറായിയുടെ സഖാവിൻ്റെ വിജയം നമ്മുടെ നാടിൻ്റെ വിജയമാണ്. റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കൾ
മക്കളെ വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളെന്നു നേർന്നതാണ് റെഡ് സലൂട്ട് ഞങ്ങളായിരങ്ങളെന്നു നേർന്നതാണ് റെഡ് സലൂട്ട് റെഡ് സലൂട്ട് റെഡ് സലൂട്ട് റെഡ് സലൂട്ട് നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ ആരാമങ്ങളെ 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 റെഡ് സലൂട്ട് റെഡ് സലൂട്ട് റെഡ് സലൂട്ട് അരനൂറ്റാണ്ടായൊരി നാടിൻ്റെ മോചനം കാലം നിങ്ങൾക്കുയർത്തിയിടും സ്മാരകം അരനൂറ്റാണ്ടായൊരി നാടിൻ്റെ മോചനം കാലം നിങ്ങൾക്കുയർത്തിയിടും സ്മാരകം ഇന്നും അപൂർവ ശോഭയാർന്നൊരാ സ്മാരകം നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം റെഡ് സലൂട്ട് റെഡ് സലൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ പുളകങ്ങളെ വീരപുളകങ്ങളെ പുളകങ്ങളെ വീരപുളകങ്ങളെ റെഡ് സലൂട്ട് റെഡ് സലൂട്ട് റെഡ് സലൂട്ട് ഉറങ്ങാനും ഉണരാനും ഉണർന്നാലും യാത്രയിലും വാഹനങ്ങളിലും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് സംഗീതം. മഹാസംഗീത മാന്ത്രികൻ എം എസ് ബാബുരാജ് എന്ന ബാബുക്കയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം ഓർപ്പിക്കുകയാണ് ബാബുക്കയോടൊപ്പം പ്രവർത്തിച്ചിരുന്ന തങ്കം റയിച്ചൽ എന്ന ഗായിക. അവരെ ബാബുക്കയുടെ ആദ്യകാല ചലച്ചിത്രങ്ങളിൽ സുബൈദ, കുപ്പിവള, ഖദീജ എന്നീ സിനിമകളിലെല്ലാം ധാരാളം പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഖദീജ എന്ന ചിത്രത്തിന് വേണ്ടി ബാബുക്ക ചിട്ടപ്പെടുത്തിയ യൂസഫലി കേച്ചേരി എന്ന നമ്മുടെ പ്രിയ കവിയുടെ 51 അക്ഷരങ്ങളിൽ ബാബുക്കയുടെ ഹാർമോണിയത്തിൻ്റെ ചകിതവാദായനങ്ങൾ തുറന്ന് പുറത്തു വന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ മട്ടിലുള്ള പാട്ടുകൾക്കൊപ്പം ലാളിത്യമുള്ളൊരു മലയാള പാട്ട് പിറന്നു ഖദീജ. ഖദീജ എന്ന പേരിൽ ഗാനം. ആ ഗാനം ബാബുക്കയുടെ സ്മൃതിയിൽ ഓർമ്മയിൽ ഇവിടെ പാടുന്നു അന്നത്തെ കാലത്ത് ധാരാളം പാട്ടുകൾ പാടിയിട്ടുള്ള ഇന്നും നമ്മോടൊപ്പമുള്ള തങ്കൾ റയിച്ചൽ എന്ന ഗായിക. അവരെ ആദരപൂർവം ഈ വിജയപഥത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പറന്നു നടന്നു
I'm not.